കാട്ടിലെ രാജാവ് ആരാണ് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരം മാത്രമേയുള്ളൂ, സിംഹം. എങ്ങനെയാണ് സിംഹം കാട്ടിലെ രാജാവായി എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? സിംഹമാണ് കാട്ടിലെ ഏറ്റവും വേഗതയേറിയ ജീവി. അല്ല, അത് ചീറ്റപ്പുലിയാണ്. കാട്ടിലെ ഏറ്റവും വലിയ ജീവി സിംഹമാണോ? അതും അല്ല, കാട്ടിലെ ഏറ്റവും വലിയ ജീവി ആനയാണ്. ഏറ്റവും ഉയരമുള്ള ജീവി സിംഹമല്ല, ഏറ്റവും ബുദ്ധിയുള്ള ജീവി സിംഹമല്ല, എന്നിട്ടും കാട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്നത് സിംഹമാണ്. സിംഹത്തെ കാണുമ്പോൾ മറ്റുള്ള ജീവികളെല്ലാം ഭയന്നോടുന്നു. എന്തുകൊണ്ട്? അതിന് ഒരേ ഒരു കാരണം മാത്രമേയുള്ളൂ, ആറ്റിറ്റ്യൂഡ്. സിംഹത്തിന് ആരെയും ഭയമില്ല. തൻ്റെ മനസ്സിൽ താനാണ് കാട്ടിലെ ഏറ്റവും ശക്തനായ ജീവി. സിംഹത്തിൻ്റെ ഈ ആറ്റിറ്റ്യൂഡാണ് തന്നെ ഒരു രാജാവാക്കുന്നത്. തന്നെക്കാൾ എത്ര വലിയ ശക്തൻ മുന്നിൽ വന്നാലും സിംഹം നേരിടും. സിംഹം നോക്കുന്നത് തൻ്റെ ഉയരത്തിലല്ല, തൻ്റെ മുമ്പിലുള്ള സാഹചര്യങ്ങളിൽ അല്ല, ലക്ഷ്യത്തിൽ മാത്രം. ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റും എന്നൊരു ആറ്റിറ്റ്യൂഡാണ് സിംഹത്തെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നുവോ അതുപോലെ തന്നെ നമ്മുടെ ആറ്റിറ്റ്യൂഡും മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ വളരെ സ്ട്രോങ് ആയിരിക്കണം, സിംഹത്തിനെ പോലെ. ഞാൻ എൻ്റെ ലക്ഷ്യം നേടിയെടുക്കും എന്നൊരു സ്ട്രോങ് ഡിറ്റർമിനേഷൻ ഉണ്ടാക്കണം. ഇന്ന് നമ്മൾ കാണുന്ന ഏതൊരു വിജയിച്ച വ്യക്തി എടുത്തു നോക്കിയാലും അവരുടെ വിജയത്തിന് കാരണം അവരുടെ പണമോ പ്രശസ്തിയോ വിദ്യാഭ്യാസമോ ഒന്നുമല്ല. എന്ത് വന്നാലും ഞാൻ എൻ്റെ സ്വപ്നം നേടിയെടുത്തിരിക്കും എന്നൊരു ആറ്റിറ്റ്യൂഡാണ്. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ഉണ്ടാകേണ്ടത്, ലയൺ ആറ്റിറ്റ്യൂഡ്.